മടിക്ക് മസിൽ ഇറങ്ങിയ മടിയാണോ അതോ നീര് മടിയാണോ കല്ല് മടിയാണോ നോക്കണം. അതിന് പുറമെ പശുക്കള് ഒന്നാം പ്രസവം രണ്ടാം പ്രസവം മൂന്നാം പ്രസവം വരെയുള്ള പശുക്കൾ മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. ആറ് പല്ലായി കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രസവം, മൂന്നാമത്തെ പ്രസവമാണെങ്കിൽ എട്ട് പല്ല് നേരുന്നിട്ടുണ്ടാവും. ഇത് രണ്ടാം പേര് എച്ച്എഫ് ക്രോസ് ആണ്. ഇത് കഴിഞ്ഞ മാസം 18 കിട്ടിയതാണ്, പ്രാവശ്യം 22 കിട്ടും. 22 കിട്ടും, എച്ച്എഫ് ആണ് സാധനം. ഒരു 80-85 രൂപ കൊടുക്കാതെ കിട്ടും. കൂടുതൽ പ്രോട്ടീൻ ഉള്ള സാധനങ്ങൾ, കപ്പപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ പാടെ അമ്പിളി കലക്കി കൊടുക്കും. അതൊക്കെ കൊടുത്ത് ശീലമുള്ള പശുക്കൾക്ക് അത് റെഗുലർ കൊടുത്താലേ പാല് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം വന്നു കഴിഞ്ഞാൽ ഈ പശുവിന് എന്താണ് കൊടുത്തിരുന്നതെന്ന് നമ്മൾ ഹായ് ഫ്രണ്ട്സ്, ദിനംപരം മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര തമിഴ്നാട്ടിലെ ഉടുമൽപേട്ടയിലേക്കാണ്. പശുക്കളെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തമിഴ്നാട്ടിൽ നിന്ന് പശുക്കൾ വാങ്ങുമ്പോൾ പറ്റിക്കപ്പെടാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, പശുക്കളുടെ ആഹാരക്രമം, 100 ദിവസം കൊണ്ട് പശു വളർത്തൽ എങ്ങനെ ലാഭകരമാക്കാം എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. എന്നാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചേട്ടാ, ഏറ്റവും കൂടുതൽ പാല് തരുന്ന പശു ഇനങ്ങൾ ഏതൊക്കെയാണ്? ഏറ്റവും നല്ല പാല് കിട്ടുന്നത് ഇന്ത്യയിൽ ഇപ്പൊ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എച്ച്എഫ് ആണ്. എച്ച്എഫിന് എത്ര രൂപ വിലയുണ്ട്? എച്ച്എഫിന് ചുരുങ്ങിയത് 1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപ മേലേക്കേ വരുള്ളൂ. 1 ലക്ഷം രൂപയാണ്. ഏറ്റവും കൂടുതൽ എത്ര രൂപ വരെയുണ്ട്? 1-40 ഒക്കെ പാല്, 35-40 ലിറ്റർ കറക്കുന്ന 1-40 വരെ പോകുന്നു. 30 ലിറ്റർ വരെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. 30 ലിറ്റർ വരെ കറക്കുന്നതിന് 1 ലക്ഷം 1.10. അത് എത്ര വയസ്സ് വരെ അതിനുള്ള പാല് അതിന് കിട്ടും? അതൊരു 3-4 വരെ നമുക്ക് ഈ പാല് പ്രതീക്ഷിക്കാം. പശു കച്ചവടത്തിൽ ഇഷ്ടം പോലെ തട്ടിപ്പുകളുണ്ട്. അപ്പൊ അത് വാങ്ങുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? മെയിൻ ആയിട്ട് നമ്മൾ വാങ്ങിക്കുന്നത് ചെനപ്പുറത്തുള്ള പശുവിനെ വാങ്ങുമ്പോൾ അതിന്റെ കാമ്പടിച്ചു പോയതാ, കഴിഞ്ഞ പ്രസവത്തിൽ കാമ്പടിച്ചു പോയതാണ് നോക്കണം. അതെങ്ങനെ അറിയാൻ പറ്റും? അത് നമുക്ക് കാമ്പ് നോക്കിയാൽ അറിയാം, മടി നോക്കിയാൽ അറിയാം. മടിക്ക് മസിൽ ഇറങ്ങിയ മടിയാണോ അതോ നീര് മടിയാണോ കല്ല് മടിയാണോ നോക്കണം. അതിന് പുറമെ പശുക്കള് ഒന്നാം പ്രസവം രണ്ടാം പ്രസവം മൂന്നാം പ്രസവം വരെയുള്ള പശുക്കൾ മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. അതിൽ മേലുള്ള പശുക്കൾ നോക്കിയെടുക്കാൻ പാടില്ല. പറഞ്ഞ ഡെലിവറിയിൽ ഡിസ്പ്യൂട്ട് വരാൻ ചാൻസസ് ഉണ്ട്. പിന്നെ നമുക്ക് കുത്തിവെച്ച് നിർത്താൻ പറ്റില്ല, പശു ഉടച്ചിലായി പോകും. നമ്മളവിടെ മഴക്കാലം കൂടുതലാണ്, വേനൽക്കാലം കൂടുതലാണ്, ഇവിടുത്തെ മാതിരിയല്ല. മൂന്നാമത് നമ്മൾ ചെയ്യേണ്ട പശുക്കൾ ഏത് ബ്രീഡാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ അതേ ബ്രീഡിൽ തന്നെ കുത്തിവെച്ചതാണോ എന്നുള്ളത് അന്വേഷിക്കണം. അല്ലാണ് ആ കുട്ടികൾ നമുക്ക് നന്നായി കിട്ടുള്ളൂ, മനസ്സിലായോ? പിന്നെ ഇതിന്റെ പശുവിനെ ഞാനൊക്കെ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ, ഇവിടെ പശുവിനെ വാങ്ങി അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ പാർട്ടിക്ക് അറിയില്ലെങ്കിൽ അതിന് കുളമ്പ് പിടിച്ചു നോക്കും, പല്ല് പിടിച്ചു നോക്കും, കണ്ണില് അതിന് കണ്ണിന് ഇതുണ്ടോ, എന്താ പറയുക, കാഴ്ച ഉണ്ടോ എന്ന് നോക്കും, വേറെ എവിടെയെങ്കിലും പുണ്ണോ വേറെ മാരക സൂക്കേടുകളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. അതൊക്കെ നോക്കിയിട്ട് തന്നെ നമ്മൾ ചെയ്യുള്ളൂ. അപ്പൊ നമ്മൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അഡ്വാൻസ് കൊടുത്ത് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ച പശുവിനെ വില നിശ്ചയിക്കലാണ് ആദ്യത്തെ ഘട്ടം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളത് പാർട്ടിക്ക് അറിയില്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും. പാർട്ടിക്ക് അറിയുകയാണെങ്കിൽ പാർട്ടിയുടെ സംശയങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും. പാർട്ടിയുടെ പൈസ പോകാൻ പാടില്ലല്ലോ, നല്ല പാർട്ടി നാളെയും വരുള്ളൂ. അപ്പൊ പല്ല് പിടിച്ച് നോക്കുക പറഞ്ഞാൽ രണ്ടാമത്തെ പ്രസവമാണെങ്കിൽ 6 പല്ലായിട്ടുണ്ടാവും. എട്ട് പല്ലായിക്കഴിഞ്ഞാൽ അത് മൂന്നാമത്തെ പ്രസവമാണ്. 8 പല്ല് നിരന്നു കഴിഞ്ഞാൽ 2 പല്ലിനാണ് ശരിക്കും ആദ്യത്തെ പ്രസവം ഉണ്ടാവുക. അപ്പോഴേക്ക് 4-ാമത്തെ പല്ല് വരും. 6 പല്ലായി കഴിഞ്ഞാൽ 2-ാമത്തെ പ്രസവം. 3-ാമത്തെ പ്രസവമാണെങ്കിൽ 8 പല്ല് നിരന്നിട്ടുണ്ടാവും. എത്ര പ്രസവം കഴിഞ്ഞാൽ പശുക്കൾ വാങ്ങുന്നതാണ് നല്ലത്? 1-ാം പ്രസവത്തിൽ എടുക്കുന്നതാണ് നല്ലത്. പക്ഷെ 1-ാം പ്രസവത്തിൽ 20,000 രൂപ ഡിഫറൻറ്റ് വരും, കൂടുതൽ വില കൊടുക്കേണ്ടി വരും. 2-ാം പ്രസവം ആകുമ്പോൾ ആ പ്രശ്നം വരില്ല. 2-ഉം 3-ഉം ആണ് ഏറ്റവും നല്ലത്. അപ്പോൾ 2 ആണെങ്കിൽ വീണ്ടും 2.5 നിർത്താം, 3 ആണെങ്കിൽ വീണ്ടും 1 പ്രാവശ്യം നിർത്താം. ചെനപ്പശുക്കൾ വാങ്ങുന്നതിലുള്ള അപകടങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്? ചെനപ്പശുക്കൾ വാങ്ങിക്കുന്നത് ഇതാണ് പറഞ്ഞത്, ചെനപ്പശുക്കൾ വാങ്ങിക്കുമ്പോൾ നിറച്ചെനയുള്ള പശുക്കളെ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കൂടുതൽ ദൂരത്തുനിന്ന് നിറപ്പന ചെനയുള്ള പശുക്കളെ കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ ഒരു 7-8 മാസം ചെനയുള്ളത് 1 മാസമെങ്കിലും നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള പശുക്കൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിർത്തിയിട്ട് അതിനെ പരിചരിക്കാം. നിറച്ചെനയുള്ള പശുക്കളെ കൊണ്ടുപോകുന്നത് ഒരു 50-100 കിലോമീറ്ററിന് ഉള്ളിലേക്ക് കൊണ്ടുപോകുമ്പോൾ, പിന്നെ ചെനയുള്ള പശുക്കളെ കൊണ്ടുപോകുമ്പോൾ അതിൽ എത്ര പ്രായത്തിൻ്റെ 8-ാമത്തെ ഡെലിവറിയാണ്, കഴിഞ്ഞ ഡെലിവറിയിൽ ഗർഭപാത്രം തള്ളിയതാണോ, ഏതെങ്കിലും കാമ്പിന് ഡിസ്പ്യൂട്ട് വന്നിട്ടുണ്ടോ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഡേറ്റ് എന്നാണ് പ്രസവിക്കുക, മടി ഇറങ്ങുന്നത് കറക്റ്റ് ആണോ നോക്കിയൊരു പ്രശ്നമില്ല. ഈ പശുവൊക്കെ ഇപ്പോൾ 10 ദിവസം കൊണ്ട് പ്രസവിക്കുന്ന പശു, 10 ദിവസം കഴിഞ്ഞാൽ ഇതിനെ പുറത്ത് കെട്ടാൻ പറ്റില്ല. ഇത് 25 ലിറ്റർ കറക്കുന്ന പശു, അവർ 1 ലക്ഷം രൂപയാണ് പറയുന്നത്. പക്ഷെ 10 എണ്ണം ഒരുമിച്ചെടുക്കണമെങ്കിൽ നമുക്ക് 85-90 രൂപയ്ക്ക് കിട്ടും. കേരളത്തിലാണോ തമിഴ്നാട്ടിലാണോ ചേട്ടൻ പറഞ്ഞു? ഇപ്പം തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ പശുക്കളുള്ളത്. ഇപ്പൊ വിലയുടെ വ്യത്യാസങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്? വിലയുടെ വ്യത്യാസം ഇവിടെ 2 നേരം കൂടിയിട്ടാണ് ഇവിടെ വില പറയുക, അല്ലെ പാല് പറയുക. 2 നേരം കൂടിയിട്ടാണ് നമ്മൾ പാലിന്റെ അളവ് പറയുക. ഇപ്പൊ 2 നേരം കൂടി രാവിലെ 10 ലിറ്റർ കറക്കുന്ന പശുവിന് ഇവിടെ 5-6 ലിറ്റർ പാല് വൈകുന്നേരം കിട്ടും. നമ്മളെ നാട്ടിൽ കൊണ്ടുപോയാൽ ഇവിടെ രാവിലെ 10 ലിറ്റർ കറക്കുന്ന പശുവിന് വൈകുന്നേരം 10 കിട്ടും എന്നാണ് ഇവർ പറയുക. അപ്പൊ നമ്മൾ 2-3 ലിറ്റർ കമ്മിയാക്കി കണ്ടാൽ മതി. കാരണം ഇവിടുത്തെ തീറ്റയും അവിടുത്തെ തീറ്റയും കൂടി വ്യത്യാസം നമുക്ക് വരുമല്ലോ. ഇവിടുത്തെ പിണ്ണാക്കും കാര്യങ്ങളൊക്കെ തിന്ന് ശീലമുള്ളത് നമ്മളെ നാട്ടിൽ പോയിട്ട് ചിലപ്പോൾ അത് തിന്ന് അതേമാതിരി ആയി വരണമെങ്കിൽ 2 ലിറ്റർ 3 ലിറ്റർ പാല് കമ്മിയാക്കി നമ്മൾ കാണണം. അപ്പോൾ 15 ലിറ്റർ കറക്കുന്ന പശുവിന് 50,000 രൂപ തൊട്ടിട്ട് 65,000 രൂപയുടെ ഉള്ളിൽ വില വരും. അങ്ങനെ 50,000 രൂപയ്ക്ക് സാധാ ജേഴ്സിയെ കിട്ടും. അതിലേക്ക് ലേശം സിന്ധി കൂടിയ പശുവാണെങ്കിൽ
60 രൂപയ്ക്ക് കിട്ടും. അതിലേറെ ഒരു HF ക്രോസ് ആണെങ്കിൽ നമുക്ക് ഒരു 65 രൂപയ്ക്ക് കിട്ടും. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ പാല് നീണ്ട് കറവ് കിട്ടും, ഒരു 11 മാസം കറക്കാൻ പറ്റും. ഒരു 3ോ 4ോ 5ോ മാസം കഴിഞ്ഞ് കുത്തി വെച്ചാലും നമുക്ക് ഒരു 11 മാസം 7 മാസം ചെന വരെ കറക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. തമിഴ്നാട്ടിലെ പശുക്കൾക്ക് കൂടുതൽ ഈൽഡ് കിട്ടും, കൂടുതൽ ദിവസം കറക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ ആണ്. തമിഴ്നാടാവുമ്പോൾ 30 രൂപയ്ക്ക് ദിവസത്തിൽ കിട്ടും അപ്പ് ആൻഡ് ഡൗൺ. 100 കിലോമീറ്റർ പോയാൽ 3000 രൂപ കൊടുത്തത്. അത് അവര് നല്ല ഈ പശുക്കളെ കയറ്റി ട്രാൻസ്പോർട്ടും ചെയ്ത് പരിചയമുള്ള ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് പശുക്കളെ എവിടെയും മുറിയാവാതെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അവര് നമുക്ക് വീട്ടിലെത്തിച്ചു തരും. നമ്മള് ഇവിടെ വന്ന് പശുവിനെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ പശുക്കളെ കാണാം, കൂടുതൽ എണ്ണത്തിന് സെലക്ട് ചെയ്യാൻ പറ്റും, അതിനൊരു ബാർഗ് ചെയ്യാൻ പറ്റും, ബാർഗ് ചെയ്തിട്ട് നമുക്കൊരു വിലയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ വളരെ കമ്മിയായിട്ട് ട്രാൻസ്പോർട്ടേഷൻ കിട്ടും. അപ്പൊ നമുക്ക് ഇപ്പോൾ ബോർഡറിൽ പോയിട്ട് ഒരു പശുവിനെ വാങ്ങുകയാണെങ്കിൽ 65 രൂപയുടെ പശുവിന് 65 രൂപ തന്നെ കൊടുക്കേണ്ടി വരും. ഈ 65 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ചിലപ്പോൾ 1000 രൂപേനെ ട്രാൻസ്പോർട്ടേഷൻ ലാഭം കിട്ടുക. പിന്നെ കേരളത്തിൽ 40 രൂപയാണ് ദിവസത്തിന്, 40 രൂപയ്ക്കാണ് അവർ ഓടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 40 രൂപയ്ക്ക് ഓടുന്ന ഇതിന് 4000 രൂപ കൊടുക്കണം. അപ്പൊ നമ്മൾ 1000 പോയി. നമുക്കൊരു പശുവിന് ഇവിടെ ഒരു 10 പശുവിന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2000 വെച്ച് കിട്ടുകയാണെങ്കിൽ 20,000 രൂപ ലാഭം കിട്ടും. നമ്മളെ ട്രാൻസ്പോർട്ടേഷനുള്ള പൈസ ഇവരിൽ നിന്ന് എങ്ങനെ വേണേലും ബാർഗിൻ ചെയ്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഒന്ന്, രണ്ടാമത് ഇവിടുന്ന് നമുക്ക് അതിൻ്റെതായ കയറ്, അതിൻ്റെ ബക്കിൾസുകള്, അതിൻ്റെ പാൽപാത്രങ്ങള്, അതേമാതിരി മാറ്റുകള്, മിഷനറീസുകള്, പുല്ല് വെട്ടുന്നതും കറക്കുന്നതും, അതേമാതിരി ഫീഡിങ് ബോട്ടില്, കുട്ടികൾക്കുള്ള മരുന്നുകള് എല്ലാം വില കമ്മിയായിട്ട് ഇവിടുന്ന് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. നാട്ടിൽ ഇതൊന്നും പറ്റില്ല. നാട്ടിലെന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും 2, 3, 5 പശുവിനെ കൊടുക്കാണ്ടാവും, അത് നമുക്ക് അറിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഒരു 100 പശുവിനെ കാണണമെങ്കിൽ നമുക്ക് ആകെ ഒരു 2-3 മണിക്കൂർ ഓടിയാൽ മതി. പാലക്കാട് നിന്നും പൊള്ളാച്ചിയിലേക്ക് 40 കിലോമീറ്ററും, അവിടെ നിന്ന് 23 കിലോമീറ്റർ കഴിഞ്ഞാൽ ഉദുമൽപേട്ടയായി, അവിടെ നിന്ന് 10 കിലോമീറ്റർ പോയ ധാരാപുരായി, അവിടെ നിന്ന് വീണ്ടും 15 കിലോമീറ്റർ പോയ താളയായി, അതിൽ നിന്ന് വീണ്ടും 10 കിലോമീറ്റർ പോയ ഇവിടെ ഒത്തക്കൽ മണ്ഡപം എന്ന് പറഞ്ഞ സ്ഥലങ്ങളായി, അങ്ങനെ ഇവിടെ പഴനിക്കടുത്ത് ഈ ഭാഗങ്ങളെ കുറിച്ചിക്കോട്ട ഈ ഭാഗങ്ങളിലൊക്കെ ഗ്രാമങ്ങളിൽ എപ്പോഴും 10 പശുക്കള് 15 പശുക്കളുള്ള കെട്ടിത്തെറിയിൽ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. കറന്നു വാങ്ങുന്ന പശുവിന്, ഇവിടെ നിന്ന് കറന്നു വാങ്ങിക്കൊണ്ടുവന്ന പശുവിന് നാട്ടിലെത്തുമ്പോൾ പാല് കുറവെന്ന് പലരും പറയും. ഞങ്ങൾ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് അറിയാം. അപ്പോ ഇഷ്ടംപോലെ അങ്ങനെ ഒരു പരാതി പറയുന്നുണ്ട്. അപ്പോ അതെന്താണ് കാരണം അങ്ങനെ വരാനുള്ള കാരണം? കറന്ന് കണ്ട് കൊണ്ടുപോകുന്ന പശുവിന് ഇവിടുത്തെ മെത്തേഡ് എങ്ങനെയാ വെച്ചാൽ, ഇവിടെ ഈ പശുക്കളൊക്കെ ചിലപ്പോൾ 2-3 ദിവസത്തിന്റെ ഉള്ളിൽ പ്രസവിക്കും. ഇവരെ 272 ദിവസം ഗർഭകാലാവധി ഉള്ളപ്പോഴാണ് ഇവിടെ കൊണ്ടുവരിക. 282ാം ദിവസം പശു പ്രസവിക്കും. എരുമയാണെങ്കിൽ 300 ദിവസം കഴിഞ്ഞ് പ്രസവിക്കും. ഇവരിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഇത് പ്രസവിച്ച് നമ്മൾ കാണുന്നത് ഇതിന്റെ നീരും മടിയൊക്കെ പാടെ കണ്ടു കഴിഞ്ഞാൽ അവര് കറന്ന് കാണിച്ചു തരും. ചിലപ്പോൾ രാവിലെ കറന്നിട്ടുണ്ടാവില്ലായിരിക്കുക, അല്ലെങ്കിൽ രാവിലെ നേരത്തെ കറന്നിട്ടുണ്ടാവും. അതൊന്നും നമുക്ക് ഞാൻ ചെയ്യുന്ന ഇതിൽ ഉത്തരവാദിത്തമായി ചെയ്യാൻ സാധിക്കില്ല. നമ്മളെ അപ്രോച്ചിമേറ്റ് ഇത്ര കിട്ടും, പറഞ്ഞു മനസ്സിലായോ? അപ്പൊ 23 ലിറ്റർ കറക്കുന്ന പശുവിന് നമ്മൾ 20 കണ്ടാൽ മതി, പ്രശ്നം തീർന്നില്ലേ? 20 ലിറ്റർ കറക്കുന്ന നമ്മൾ തമിഴൻ പറയുകയാണെങ്കിൽ നമ്മൾ അതൊരു 17 കണ്ടാൽ മതി, അതിന്റെ പൈസ കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പശുവിനെ വാങ്ങുക. പിന്നെ കഴിയണതും ഇവിടുന്ന് പശുക്കളെ, പ്രസവിച്ച പശുക്കളെ കൊണ്ടുപോവാതിരിക്കുന്ന ബുദ്ധി. ഒന്ന്, അത് പ്രസവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ക്ഷീണം, രണ്ട്, അത് സുഖപ്രസവം എന്നറിയില്ല, മൂന്ന്, അതിന്റെ വേസ്റ്റ് അത് തിന്നണോന്ന് അറിയില്ല, വേസ്റ്റ് കൈയിട്ടെടുത്തോന്ന് അറിയില്ല, നോർമലായി പോയതാന്ന് അറിയില്ല. സംഭവം മനസ്സിലായോ? പിന്നെ അതിന്റെ കുട്ടിയാണോ എന്ന് പോലും നമുക്കറിയില്ല. ഇവര് പറഞ്ഞത് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. ഇവർക്കും അറിയില്ല, കാരണം 10, 20, 25 പശുക്കളുണ്ടാവും, ഏത് കുട്ടികളാണ് എന്താന്ന് അവർക്ക് അറിയില്ല. കാരണം അവർ പലരും പല ബിസിനസ്സായിട്ട് പല ഭാഗങ്ങളിൽ പോയിട്ടുണ്ടാവും, പശുവിന് വാങ്ങാൻ പോയിട്ടുണ്ടാവും, ചന്തയിൽ പോയിട്ടുണ്ടാവും, പ്രസവിച്ചിട്ടുണ്ടാവും, പണിക്കാരൻ പറയും ഇതാണ് പറയും അതാണ് പറയും. പശുവിന്റെ ബ്ലഡ് ലൈൻ അല്ലാത്ത കുട്ടീനെ കൊണ്ടായ പശുക്കുട്ടി എത്തുപോകും. അപ്പൊ അതുകൊണ്ട് 100% ചെനപ്പുറത്തുള്ള പശുക്കൾ വാങ്ങുന്നതാണ് നല്ലത്. നമ്മൾ മനസ്സിലായോ? വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ സുഖ ചികിത്സ കൊടുക്കാൻ സാധിക്കും, പ്രസവത്തിന്റെ രക്ഷ കൊടുക്കാൻ സാധിക്കും. പ്രസവത്തിന്റെ വേസ്റ്റ് പോയതാണ് നമുക്കറിയാം, നമുക്ക് ഡോക്ടറെ കൊടുത്തിട്ട് അതിന് ഡെലിവറി നോക്കിയാൽ മതി. പശുവിന്റെ ഡെലിവറി നോക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. പശു ഇവിടെ എത്രയോ ആൾക്കാർ വന്ന് പറയാറുണ്ട് എനിക്ക് പ്രസവിച്ച പശുവാണ്, എനിക്ക് പേടിയാണ്. അപ്പൊ അടുത്ത കൊല്ലം ഇവിടെ പശു പ്രസവിക്കുമ്പോൾ നമുക്ക് തമിഴ്നാട്ടിൽ കൊണ്ടുവരാൻ പറ്റുമോ? പറ്റില്ലല്ലോ, അത് നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. പിന്നെ വീട്ടിലെ ചിലപ്പോൾ വീട്ടിൽ പാലിന്റെ കുറ്റി ഉണ്ടാവും, ഞാൻ എൻ്റെ വീട്ടിലത്തെ പശുവിന് വിറ്റു, വീട്ടിലേക്ക് കൊണ്ടുപോയി പാൽ കൊടുക്കണം. അങ്ങനത്തെ ആൾക്കാർക്ക് വിശ്വസീയമായ സ്ഥലത്ത് പോയി 1-2 എണ്ണം വാങ്ങിക്കൊടുക്കും. ബാക്കിയുള്ളൊക്കെ ചെനപ്പുറത്തുള്ള പശുക്കളാണ് നമ്മൾ കൊടുക്കുക. സംഭവം മനസ്സിലായി? അപ്പൊ ആ ചോദ്യത്തിനുള്ള മറുപടി നിങ്ങൾക്ക് കിട്ടിയല്ലോ. അപ്പൊ ഏട്ടാ, എത്ര ദിവസം കൊണ്ട് നമുക്ക് ഒരു പശു വാങ്ങുന്നത്? ഒരു പശു വാങ്ങാൻ ഇപ്പോൾ ഒരു 80,000 മുതൽ 1,00,000 രൂപ എന്ന് വെച്ചോ. അപ്പൊ എത്ര ദിവസം കൊണ്ട് അത്രയും രൂപ നമുക്ക്? ഞാൻ അതിന്റെ ഒരു ചെറിയൊരു കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ 80,000 രൂപയ്ക്ക് ഒരു 20 ലിറ്റർ കറക്കുന്ന പശുവിന് അതിന്റെ അത്ര വരില്ല, നമുക്ക് ഒരു 70 രൂപയ്ക്ക് കിട്ടുന്ന വിചാരിക്കും. എന്നാൽ നല്ല ടോപ്പ് പശു, നല്ല ബ്രീഡിൽ കൂടിയ പശു 80,000 രൂപയ്ക്ക് വാങ്ങി 20 ലിറ്റർ കറക്കുന്ന പശുവാണെങ്കിൽ നമുക്ക് 100 ദിവസം കൊണ്ട് സൊസൈറ്റിയിൽ 40 രൂപയ്ക്ക് കൊടുത്താൽ 80,000 രൂപ നമ്മളെ പോക്കറ്റിൽ വന്നു 100 ദിവസം കൊണ്ട്. അപ്പൊ ആൾക്കാർ ചോദിച്ചാൽ തിന്നാൻ കൊടുക്കേണ്ടത്, നമ്മൾ തിന്നാൻ കൊടുക്കുന്നു, നമ്മളെ എഫേർട്ടിന്റെയും ബാക്കിയാണ് ആ പശു കുട്ടി. ആ പശു കുട്ടി 100 ദിവസം കഴിഞ്ഞാൽ 50 രൂപ കിട്ടും. അപ്പൊ 50 രൂപ അതിൽ നമ്മളെ എഫേർട്ടിന്റെ, നമ്മളെ അധ്വാനത്തിന്റെ പൈസ അതിലുണ്ട്,
നമ്മൾ തീറ്റ കൊടുത്ത പൈസ അതിലുണ്ട്. ആ 50,000 അത് തന്നെയാണ് ഇതിന്റെ ലാഭം. 100 ദിവസം കൊണ്ട് പശു മുതലായി, പിന്നെ നമുക്ക് കറക്കുന്നതൊക്കെ ലാഭമാണ്. 7 മാസം നമ്മൾ വീണ്ടും നമ്മൾ കുത്തിവെച്ചു, 3ാമത്തെ മാസം കുത്തിവെച്ചു, അല്ലെങ്കിൽ 100 ദിവസം കഴിഞ്ഞ് കുത്തിവെച്ചാൽ 7 മാസം വീണ്ടും കറക്കാം. അപ്പൊ 311 മാസം കണക്കൂട്ടിക്കോളൂ. 11 മാസം കണക്കൂട്ടുമ്പോൾ ഒരു 330 ദിവസം ഏവറേജ് ഈ പശുവിന് ഒരു 12 ലിറ്റർ വെച്ച് കണക്കൂട്ടിയാൽ മതി. 12 ലിറ്റർ വെച്ച് കണക്കൂട്ടുകയാണെങ്കിൽ 450 രൂപയല്ലേ, 450 ഗുണിക്കണം 330 പൈസ എത്രയായി, അത്രയും വരുമാനം ഉണ്ടായില്ലേ. അതിൽ തിന്നാൻ കൊടുത്തതും ഒക്കെ ഉണ്ടായിക്കോട്ടെ, അപ്പോഴും ഇതൊക്കെ കഴിഞ്ഞാലും 7 മാസം ചെന്നൈയിൽ നിൽക്കുന്ന പശു കുട്ടിയും നമുക്ക് ലാഭമല്ലേ. ഇതല്ലാതെ വേറെ രീതിയിൽ ഫാം ഡെവലപ്പ് ആക്കാൻ പറ്റും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം കുത്തിവെക്കാനായ ഒരു കുട്ടികളെ കിട്ടും. ഇപ്പൊ നമുക്ക് ഒരു 10 കുട്ടികളെ വാങ്ങിയ 3 ലക്ഷം രൂപയെ വരും. അത് എങ്ങനെ നോക്കിയാലും ഒരു കൊല്ലം ഒന്ന് ഒരു 12 മാസം കൊണ്ട് നമുക്ക് കുത്തിവെച്ച് പ്രസവിപ്പിക്കാൻ പറ്റും. പ്രസവിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പശുവിന് വിറ്റ് കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ കിട്ടും. ഇനി ഒന്നും വേണ്ട, 75 വെച്ച് കൂട്ടുകയാണെങ്കിൽ തന്നെ 7 ലക്ഷം രൂപയല്ലേ. ഈ 7 ലക്ഷം രൂപയുടെ ഫാം ഉണ്ടാക്കാൻ പറ്റിയില്ലേ. നമുക്ക് ഈ കുട്ടികളായിട്ട് വളർത്തി വലുതാക്കാൻ എന്താ വേണ്ടത്? ആകെ ഗോതമ്പ് തവിട് മാത്രമേ വേണ്ടുള്ളൂ. ചെനപ്പുറത്താകുമ്പോൾ പെല്ലറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. പച്ചവെള്ളം ബാക്കിയുള്ള പുല്ലും മേയാനുള്ള സൗകര്യമുള്ള ആൾക്കാർക്ക്, അത് വിട്ടുകൊടുക്കുന്ന ആൾക്കാർക്കാണെങ്കിലും അതായി. അതിലൊരു 5 എണ്ണം പിടിച്ച് വിറ്റു. 5 എണ്ണം പിടിച്ച് വിറ്റ് കഴിഞ്ഞാൽ 75 മേനിക്ക് 5 എണ്ണം പിടിച്ച് വിറ്റാൽ എത്രയായി? 4 എണ്ണത്തിന് തന്നെ 3 ലക്ഷം രൂപയായി. 3 ലിറ്റർ 75,000 രൂപ കിട്ടിയില്ലേ? ബാക്കി 5 എണ്ണം തൊഴുത്തിലായില്ലേ? 5 എണ്ണത്തിന് നമ്മളെ ഫാമുമായില്ലേ? ഇങ്ങനെ ബുദ്ധിക്ക് കളിച്ചാൽ ഈ ഫീൽഡ് വളരെ ഭംഗിയാണ്. അതിനെന്ത് ചെയ്യണം? ക്ഷമയോടുകൂടി നമ്മുടെ അടുത്ത് വന്നാൽ ഇതൊക്കെ ചെയ്തു കൊടുക്കും. ലോണിലുള്ള എല്ലാവിധ സർട്ടിഫിക്കറ്റ് കൊടുക്കും, നമ്മൾ ക്വട്ടേഷനുകൾക്ക് എഴുതി കൊടുക്കും, ബാങ്കിനായിട്ട് ബന്ധപ്പെടും, അവരോടൊപ്പം പോയി ബാങ്കിൽ പോയി സംസാരിക്കും. ഒരു ക്ലയന്റ് രക്ഷപ്പെടാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. ഇത് 30 ലിറ്റർ കറക്കുന്ന പശുവാണ്, 2ാമത്തെ പ്രസവമാണ്. ഇത് HF കുറച്ചും കൂടി കൂടുതലാണ്, 40% HF ഉള്ളതാണ്. അപ്പൊ ഇവിടെ ഒരു ഫാമിലത്തേക്ക് ഏറ്റവും നല്ല HF ആണ് ചിന്താമണി. ചിന്താമണി ക്രോസ് ചിന്താമണി ക്രോസ്. അപ്പൊ നമുക്ക് ചൂടൊക്കെ കറക്റ്റ് ആയിരിക്കും. ഏറ്റവും ഹെവി പശുവാണ്. ഞാൻ തന്നെ 6 അടി ഹൈറ്റ് ആണ്. നമ്മളെ ഏകദേശം ഹൈറ്റിനോട് താല്പര്യമുള്ള ഉയരമുള്ള പശുവാണ്. ഇത് എത്ര രൂപയാണ് പറയുന്നത്? ഇത് അവർ 1.5 പറയണ്ട, 1 രൂപയ്ക്ക് കിട്ടും. നമ്മളാണെങ്കിൽ 1 രൂപയ്ക്ക് വാങ്ങും. ഇങ്ങനത്തെ പശുക്കളൊക്കെ ഈരോടാണ് കൊണ്ടുപോവുക. ബുധനാഴ്ച രാത്രി ഇവിടുന്ന് പോകും. ബുധനാഴ്ച വരെ ഇവിടെ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബുധനാഴ്ച രാത്രി ഇത് ഈരോട് പോകും, ഈരോട് സെയിലാവും. കാരണം ഈരോട് 14,000 പശുക്കളാണ് ഉണ്ടാവും. അതിലൊരു പശു ഇതാണ്. ഇന്ന് രാത്രി വരെ ഇത് കച്ചവടമായില്ലെങ്കിൽ ഈരോട് കൊണ്ടുപോകും. കാരണം ഇത് പ്രസവിക്കാൻ 10 ദിവസം കഴിയും. 10 ദിവസം കഴിയുമ്പോൾ മടി നല്ല തിങ്ങി കഴിഞ്ഞാൽ പുറത്ത് കെട്ടാൻ പറ്റും. ഇങ്ങനത്തെ ഒരു 10 പശു ഉണ്ടെങ്കിൽ 300 ലിറ്റർ കുറയാതെ നമുക്ക് കറക്കാം. ഇങ്ങനത്തെ 10 പശു വേണം. ഒരു പ്രശ്നമില്ല, എവിടെ വേണേലും എന്ത് വേണേലും ചെയ്യണ്ടാവും. പാലഞ്ഞരമ്പ് കണ്ടാവും, എന്താണ് പാലഞ്ഞരമ്പ് കണ്ടാവും. ഞാനുള്ള ഈ പശുവിനൊന്നും ഇങ്ങനെയൊന്നും പിടിക്കാനോ ഒരു പശു സമ്മതിക്കില്ല. ഏത് മെഷീനും വെക്കാം, ഏത് മോട്ടറും വെക്കാം. ജേഴ്സി സിന്ധി കൂടിയ ജേഴ്സിയാണ്, നല്ല ഹൈറ്റും വെയിറ്റ് ഉള്ള ജേഴ്സിയാണ്. ഇതൊക്കെ നമുക്കൊരു 55 to 65 രൂപയ്ക്ക് കിട്ടും. 20 ലിറ്റർ പാല് കിട്ടും. 2 പേരാണ് ഈ 3 എണ്ണം അതേമാതിരി പശുക്കളാണ്. ഇത് 2 പേർ HF ക്രോസ് ആണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം 18 കിട്ടിയതാണ്. പ്രാവശ്യം 22 കിട്ടും. 22 കിട്ടും. HF ആണ് സാധനം. ഒരു 80-85 രൂപ കൊടുക്കാതെ കിട്ടില്ല. നല്ല പശുവാണ് ഇത്. ഇനി ഒരു 5 പ്രസവം വരെ നിർത്താം. ഇത് ഒരു 80-85 രൂപ വരും. ഇത് ചിന്താമണി ക്രോസ്. ചിന്താമണി ക്രോസ് എന്തൊക്കെയാണ് പ്രത്യേകം? അത് സിന്ധിയും HF കൂടുതലാണ്. ഇത് HF കുറച്ചുള്ളൂ, 10% HF അല്ലേ ഉള്ളൂ. ബാക്കി സിന്ധിയാണ് കൂടുതൽ. സിന്ധിയാണ് കൂടുതൽ. ഇത് ഷാർപ്പായിട്ട് 1 ലക്ഷം കിട്ടണം എന്ന് പറഞ്ഞ നിൽക്കുകയാണ്. 30 ലിറ്റർ 30 ലിറ്റർ കിട്ടും. അപ്പൊ നമുക്കൊരു 4 മാസം കൊണ്ട് വാങ്ങണ പൈസ മുതലാക്കാൻ പറ്റും ഉറപ്പായിട്ട്. 100 ദിവസം കൊണ്ട് കിട്ടും. 100 ദിവസം കൊണ്ട് കിട്ടും. എത്ര പ്രസവമായതാണ് പശു? ഇത് 2ാമത്തെ പ്രസവം. ഇത് രണ്ടും 2ാമത്തെ പ്രസവം. ഞാൻ CM ഏജൻസീസ് പാലക്കാട്. പശുക്കളെ മാർക്കറ്റ് ചെയ്തെടുക്കുന്ന ഏജൻസി നടത്തുന്ന ആളാണ്. എന്റെ പേര് മധുചന്ദ്രൻ എന്നാണ്. പാലക്കാടാണ് എന്റെ ഓഫീസ് ഉള്ളത്. എന്റെ താമസം ഒറ്റപ്പാലം താലൂക്കിലാണ്, മംഗലാംഗം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഞാൻ തമിഴ്നാടിന്റെ പല ഭാഗങ്ങളിലായി പശുക്കളെ നോക്കി പാർട്ടികൾക്ക് നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിന് വാങ്ങിക്കൊടുക്കലാണ് എന്റെ ഏർപ്പാട്. നമ്മൾ കൃഷ്ണഗിരി, സേലം, ധർമ്മപുരി, ഉദുമൽപേട്ട, പഴനി, പൊള്ളാച്ചി, പാലക്കാടിന്റെ ചേരി പ്രദേശങ്ങളായ ചിറ്റൂര്, കൊല്ലംകോട്, അങ്ങനെ ഈ ബോർഡറിൽ വാളയാർ വരെയുള്ള ബോർഡറിൽ നിന്നും പശുക്കൾ വാങ്ങിയിട്ട് കളക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. കൂടുതലും തമിഴ്നാടിനാണ് നമ്മൾ ഹോൾസെയിൽ മാർക്കറ്റിംഗ് ചെയ്തു കൊടുക്കുന്നത്. ഗ്രാമത്തിന്റെ ഉൾഗ്രാമങ്ങളിൽ വന്ന്, ഇതേമാതിരിയുള്ള ഉൾഗ്രാമങ്ങളിൽ വന്ന് പശുക്കളെ നോക്കി അവരോട് വില നിശ്ചയിച്ച് നല്ല വണ്ടികൾ വിളിച്ച് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് വീട്ടിലെത്തിച്ചു കൊടുക്കലാണ് നമ്മളെ പതിവ്. കേരളത്തിൽ നിന്നാണോ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങുന്നതാണോ ഏറ്റവും കൂടുതൽ ലാഭം? ഏറ്റവും ലാഭം തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ടിൽ നിന്നാണെന്ന് പറയാൻ കാരണം തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ പശുക്കൾ ഉണ്ടാവുള്ളൂ. ഇത് ഒരു വിഭാഗം ആൾക്കാർ ഇവിടെ ഈ തൊഴിൽ ചെയ്തു തുടങ്ങിയിട്ട് വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, 19 വർഷങ്ങളായിട്ട് ഈ മാട് വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് തമിഴ്നാട്. കേരളത്തിലെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടേറ്റ് വിൽക്കുന്നതും പ്രാദേശികമായ വില കമ്മിയായിട്ടുള്ള ചെറിയ പശുക്കളെ വാങ്ങി വിൽക്കുന്ന ചെറിയ കച്ചവടക്കാർ അവിടെ ഉള്ളൂ. ഇവിടെ ബൾക്കായി ഹോൾസെയിൽ ഇപ്പോൾ 50 പശു ആണെങ്കിലും ഒരുമിച്ച് വന്നാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് 1 ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ വാങ്ങിക്കാൻ പറ്റും. കേരളത്തിൽ വാങ്ങിക്കാൻ പറ്റില്ല. കേരളത്തിൽ 1ോ 2ോ 3ോ പശുക്കളെ കാണണമെങ്കിൽ തന്നെ ആഴ്ചകൾ നടക്കണം. ഇവിടെ ചെനപ്പുറത്തുള്ള പശുക്കളാണ് കൂടുതലുണ്ടാവുക. പ്രസവിച്ച പശുക്കൾ കുറച്ചായിരിക്കും. ഒരു 100 പശുക്കൾ ഉണ്ടെങ്കിൽ ഒരു 10-15 പശുക്കളാണ് പ്രസവിച്ചു ഉണ്ടാവുള്ളൂ. അത് തന്നെ ഇവിടെ 25 ജാതിയിലുള്ള പശുക്കളുണ്ട്. ജേഴ്സി ഉണ്ട്, സിന്ധി ഉണ്ട്, സുനന്ദി ഉണ്ട്, ഗീർ ഉണ്ട്, HF ഉണ്ട്, HFന്റെ ക്രോസ് ഉണ്ട്, ചിന്താമണി ഉണ്ട്. അങ്ങനെ പല ക്രോസ് ബ്രീഡുകളായിട്ടുള്ള പല ക്വാണ്ടിറ്റി പാല് കിട്ടുന്ന, കൂടുതൽ അളവ് കിട്ടുന്ന പാലുകളുള്ളതും ചെറിയ പാലുള്ളതുമായ പശുക്കൾ ഇവിടെ കിട്ടും. ഇവിടെ പഴനിക്കടുത്ത് ഈ ഭാഗങ്ങളെ, കുറിച്ചിക്കോട്ട ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഗ്രാമങ്ങളിൽ എപ്പോഴും
പത്ത് പശുക്കൾ പതിനഞ്ച് പശുക്കളുള്ള കെട്ടിത്തെറിയിൽ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം നമുക്ക് ഏൽക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പൊ നമുക്ക് നല്ല പശുക്കളെ സെലക്ട് ചെയ്യാൻ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് ഒരു ദിവസം ഡയറിയിൽ എഴുതി ഞങ്ങൾ ഇന്ന് വരുന്നതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറിയിൽ എഴുതും. അപ്പൊ നിങ്ങളെ കാത്തു നോക്കും. നിങ്ങൾക്ക് ഏത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങാം, പാലക്കാട് വന്നിറങ്ങാം, ഉദുമൽപേട്ട വന്നിറങ്ങാം, കോയമ്പത്തൂർ വന്നിറങ്ങാം, അവിടെ നിന്നൊക്കെ നിങ്ങളെ പിക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ അടുത്തുണ്ട്. നമ്മൾ പോയി പശുവിനെ വാങ്ങി തന്ന് നിങ്ങൾ വീട്ടിലെത്തുന്ന വരെ വണ്ടി വിളിച്ച് ഫോളോപ്പ് ചെയ്ത് തരും. അതാണ് സി എം ഏജൻസീസിന്റെ സർവീസ്. ഞാൻ ഒരിക്കലും ഓൺലൈൻ ചെയ്യുന്ന ആളല്ല, ഓൺലൈൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഒരു പശുവിന്റെ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തന്ന് ഇപ്പൊ ഇന്നിപ്പോ നിങ്ങളൊക്കെ ഈ വീഡിയോ എടുത്ത പശു ഇത് നിങ്ങൾ എയർ ചെയ്യുമ്പോഴേക്കും പത്ത് ദിവസം പിടിക്കും. ഈ പശുവിനെ വേണമെന്ന് പറഞ്ഞ ഒരാൾ വിളിച്ചാൽ ഈ പശുവിനെ ആരെങ്കിലും വാങ്ങിക്കൊണ്ടുണ്ടാവും. ഇതേ മാതിരത്തെ പശുക്കൾ നമുക്ക് ഇതിലും നല്ല പശുക്കളെ നമുക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് ക്ലയന്റിനെ തൃപ്തിപ്പെടുത്തി വാങ്ങിക്കൊടുക്കലാണ് സി എം ഏജൻസിന്റെ പരിപാടി. അതിപ്പോ ചന്തയിൽ പോയിപ്പോ ഈരോട് ചന്തയിൽ പോയിട്ട് നമ്മൾ പശുക്കളെ വാങ്ങിക്കഴിഞ്ഞാൽ എന്ത് ഗ്യാരണ്ടി ഉള്ളത്? ഒരു ഗ്യാരണ്ടി ഇല്ല. അടുത്ത ആഴ്ച പോയ ആൾ അവിടെ ഉണ്ടായിക്കൊള്ളുന്നില്ലല്ലോ. നമ്മളൊക്കെ ഉത്തരവാദിത്തപ്പെട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ വൃത്തിയിലും വെടുപ്പിലും നമ്മൾ ചെയ്തു കൊടുക്കുക. അതിന് ക്ഷമ വേണം. ഇപ്പോൾ ഒരു ദിവസം രണ്ടാൾ വന്നാൽ ഞാൻ ഏറ്റെടുക്കാറില്ല. ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമാണ് സി എം ഏജൻസിന് സർവീസ് ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ അത്രയും വൃത്തിയിൽ കൊടുത്ത് നമ്മൾ എത്രയോ പശുക്കളൊക്കെ ഏറ്റുകൊടുത്തു. അപ്പം ഇന്നലെ ഇപ്പം ഞാൻ തിരുവനന്തപുരത്തേക്ക് കാട്ടാക്കടയ്ക്ക് പോയത്, ഇനിയിപ്പോൾ നാഗർകോവിൽ വരെ വരുന്നത് വെള്ളിയാഴ്ച. അവരൊക്കെ നമ്മളെ വിശ്വസിച്ച് വരുന്നെന്താ, അവരൊക്കെ വാങ്ങിയൊരു വീണ്ടും വീണ്ടും വരുന്നെന്താ, അവർക്ക് അറിയാം നമ്മൾക്ക് നമ്മളെ മൂല്യം നമുക്ക് തന്ന പൈസക്കുള്ള മൂല്യത്തിനുള്ള പശുവിനെ അവർക്ക് കിട്ടും, അവർക്ക് ആ ഈൽഡ് കിട്ടും, കുഴപ്പമുണ്ടാവില്ല എന്നുള്ള വിശ്വാസത്തിലാണ് അവർ വരുന്നത്. അല്ലാതെ നമ്മൾ യൂട്യൂബിൽ പലതും പലരും പറയുന്ന ആൾക്കാരുണ്ടാവും, അവരൊക്കെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? അവർ ശരിയല്ല എന്ന് പറയാൻ പറ്റുമോ? അവർ ശരിയാണെന്ന് പറയാൻ പറ്റുമോ? അതും പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ചാൽ നല്ലത് തിരഞ്ഞെടുത്ത് വിശ്വസ്യമായി വരുന്നവർക്ക് നല്ല, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നല്ല പശുക്കൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് തരുള്ളൂ.